സകല വ്യക്തികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വീട് നഷ്ടപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, വെള്ളത്തിലൂടെ ഒലിച്ചു പോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വെള്ളത്തിൽ വീണ് അപകടപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഹോസ്പിറ്റലിൽ കിടക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. വീടിടിഞ്ഞു പോയി സകലത നഷ്ടപ്പെട്ട ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ കേരളത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ ജില്ലകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ സഭ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ, കരുണ വർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കരുണ വർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. അങ്ങ് അനുഗ്രഹിച്ചിട്ടല്ലാതെ ഞങ്ങൾ അങ്ങേ വിട്ട് പിന്മാറുകയില്ല എന്ന് അരുൾ ചെയ്ത ദൈവമേ, യാക്കോബിനെ പോലെ ഞങ്ങൾ പറയുന്നു. കർത്താവേ, അങ്ങ് അനുഗ്രഹിക്കാതെ ഇവിടെ നിന്ന് പിന്മാറുകയില്ല. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. അങ്ങയുടെ അനുഗ്രഹം ഒഴുകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.